കാസർഗോട്ട് എയിംസ് അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ട് ലോക വനിതാ ദിനത്തിൽ സത്യാഗ്രഹ സമരവുമായി വനിതകൾ. എയിംസ് ജനകീയ കൂട്ടായ്മ വനിതാ വിങ്ങിന്റെ നേതൃത്വത്തിൽ കാസർഗോട് ഒപ്പുമര ചുവട്ടിലാണ് സത്യാഗ്രഹ സമരം സംഘടിപ്പിച്ചത്. This news brought to you by നിങ്ങളുടെ ജീവിതശൈലിക്ക് അനുയോജ്യമായ രീതിയിൽ ജീവിതത്തിലെ സ്വാദിഷ്ടമായ ആനന്ദങ്ങൾക്കിത എമിറേറ്റ്സ് ബേക്കറി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. രുചിയേറും വിഭവങ്ങളുമായി എമിറേറ്റ്സ് ബേക്കറി, അണങ്കൂർ, കാസർഗോഡ്. ഫോൺ 9169163631. എല്ലാ സൗകര്യങ്ങളോടും കൂടിയ ആതുരാലയത്തിന്റെ സേവനം കാസർഗോട്ടുകാർക്ക് ലഭ്യമല്ലാത്ത സാഹചര്യത്തിലാണ് കേരളത്തിൽ അനുവദിക്കപ്പെടുന്ന എയിംസ് കാസർഗോഡ് സ്ഥാപിക്കണമെന്ന ആവശ്യമുയരുന്നത്. രാവിലെ 10 മണി മുതലാണ് കാസർഗോഡ് എയിംസ് അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ട് എയിംസ് ജനകീയ കൂട്ടായ്മയുടെ വനിതാ വിങ്ങിന്റെ നേതൃത്വത്തിൽ കാസർഗോഡ് ഒപ്പുമരച്ചുവട്ടിൽ സത്യാഗ്രഹ സമരം ആരംഭിച്ചത്. വനിതാ ദിനത്തിലെ എല്ലാ ആഘോഷങ്ങളും മാറ്റിവെച്ചാണ് ഇവർ സത്യാഗ്രഹം ഇരുന്നത്. പരിപാടിയുടെ ഉദ്ഘാടനം ഡോക്ടർ കാർമേലി ജോൺ നിർവഹിച്ചു. കേരളത്തിനൊരു എയിംസ്, അത് കാസർഗോഡാവണം. ഈ ലക്ഷ്യം നേടുന്നതുവരെ ഈ മുന്നേറ്റത്തിൽ നിന്നും പിന്നോട്ട് പോവാൻ പാടില്ലെന്നും കാർമേലി ജോൺ കൂട്ടിച്ചേർത്തു. മറ്റു ജില്ലകളിലെല്ലാം മികച്ച സൗകര്യങ്ങളുള്ള ആശുപത്രി എങ്കിലും ഉണ്ട്, പക്ഷെ നമുക്ക് ആശുപത്രി പോലുമില്ല. അതുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ ഒരു ശബ്ദം ഉയർന്നു കേൾക്കുന്നത്. എയിംസ് ഫോർ കാസർഗോഡ്, ഓൾ ഇന്ത്യ മെഡിക്കൽ സയൻസ് കാസർഗോഡ് എത്തുകയാണെങ്കിൽ ഇവിടെ ഉണ്ടാവുന്ന രോഗങ്ങൾക്ക് ഗവേഷണങ്ങൾ നടത്തി അതിനുള്ള പ്രതിവിധികൾ കണ്ടെത്താൻ സാധിക്കും. എൻഡോസൾഫാൻ ദുരിതബാധിതൻ ഏറെയുള്ള ജില്ലയിൽ ന്യൂറോളജിസ്റ്റിന്റെ സേവനം പോലും ലഭ്യമാകാത്ത അവസ്ഥയാണ്. വിദഗ്ധ ചികിത്സയ്ക്ക് ഇതര ജില്ലകളെയും മംഗളൂരുവിനെയും ആശ്രയിക്കേണ്ട ഗതികേടിലാണ് കാസർഗോഡൻ ജനത. ഇതോടെയാണ് എയിംസ് ഫോർ കാസർഗോഡ് എന്ന കൂട്ടായ്മ രൂപം കൊള്ളുന്നത്. തുടർ സമരങ്ങളുടെ ഭാഗമായാണ് വനിതാ ദിനത്തിൽ സ്ത്രീകൾ നേരിട്ട് സത്യാഗ്രഹ സമരമിരുന്നത്. സംസ്ഥാനത്ത് സ്ഥലലഭ്യത പ്രശ്നമായി ഉയർത്തിക്കാട്ടുമ്പോൾ കാസർഗോഡ് പെരിയയിലും മഞ്ചേശ്വരത്തുമെല്ലാം സർക്കാർ ഭൂമി ലഭ്യമാകുമെന്ന് സമരസമിതി ചൂണ്ടിക്കാട്ടുന്നുണ്ട്. എയിംസ് വേണമെന്ന ആവശ്യമുയർത്തി കേരള ഗവർണർക്കും മുഖ്യമന്ത്രിക്കുമെല്ലാം ഇതിനകം നിവേദനങ്ങളും നൽകി. ഇനി തിരഞ്ഞെടുക്കപ്പെടുന്ന സർക്കാരെങ്കിലും എയിംസ് കാസർഗോഡ് സ്ഥാപിക്കാൻ വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്ന് സമരസമിതി ആവശ്യപ്പെടുന്നത്. ന്യൂസ് ഡെസ്ക്, KCN.